നമ്മൾ നേരത്തെ കണ്ട ആ അരുവിക്കച്ചാലിൽ നിന്ന് ഒഴുകി വരുന്ന പുഴയാണ്, ഇത് അരുവിയാണ്. അത് താഴോട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിങ്ങനെ വന്ന് ഇവിടുന്ന് ഇങ്ങനെ ഒരു റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ ഇറങ്ങുകയാണ്. വളരെ രസമാണ് ഇവിടെ കാണാൻ. ഇങ്ങനെയാണ് ഈ സ്ഥലം. നമുക്കത് അപ്പുറേ പോയിട്ട് ഒന്നുകൂടെ വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം. നമുക്ക് വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് പോവാം. നല്ല ഒഴുക്കാണ്. നമ്മൾ മറിഞ്ഞു പോകുമെന്ന് പറയുന്ന പോലുള്ള ഒഴുക്കാണ്. അതുവഴി കയറി അപ്പുറത്ത് ചെന്ന് കാണാം. നമ്മൾ അതുവഴിയാണ് ഇങ്ങോട്ട് കടന്ന് ഇപ്പുറത്തൂടെ കയറി ഇങ്ങനെ വന്ന് ഇവിടുന്ന് എടുക്കുന്നത്. വളരെ രസകരമാണ്. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇങ്ങനെ പോവുകയാണ് ഈ അരുവി. താഴോട്ട് ഒഴുകി പോവുകയാണ്. അപകട സാധ്യതകളൊന്നുമില്ല. വളരെ സുഖമായിട്ട് നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. ഇതിങ്ങനെ പോവുകയാണ്. പക്ഷെ എന്നാൽ ആഴം കൂടുതൽ ഫോഴ്സിൽ വെള്ളം വരുവാണെങ്കിൽ ഇറങ്ങാതിരിക്കുകയാണ് നല്ലത്. പക്ഷെ എന്നാൽ ഇപ്പം ഈ അല്പം മാത്രം വെള്ളം വരുന്ന സമയത്ത് ഇത് കുഴപ്പമില്ല. വളരെ ഇതായിട്ട് പോവുകയാണ്. ഇവിടുന്ന് ചുറ്റുവട്ടത്തും ആളുകളൊക്കെ ഉണ്ട്. മേളിലോട്ടൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. ഇതിൻ്റെ ചുറ്റും റബ്ബർ തോട്ടമാണ്. ധാരാളം വീടുകൾ ഇതിൻ്റെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്നുണ്ട്. ഒറ്റപ്പെട്ടൊരു സ്ഥലമല്ല, ആൾതാമസത്തിനിടയിലുള്ള ഒരു സ്ഥലമാണിത്. നമുക്ക് നോക്കാൻ താഴോട്ടിറങ്ങാം. ഇതും നമ്മൾ നേരത്തെ കണ്ട അരുവിക്കച്ചാൽ എന്ന് പറയുന്ന അരുവിയിലേക്ക് പോകുന്ന വഴിയാണിത്. അതായത് പാതാമ്പുഴ, പൂഞ്ഞാറ് പാതാമ്പുഴ വന്നിട്ട് വേണം ഇത് പോകാനായിട്ട്. വളരെ നല്ല ഇങ്ങനെയാണ് പോകുന്നത്. വളരെ നല്ല തണുത്ത ശുദ്ധമായ വെള്ളമാണിവിടെ. ഇങ്ങനെ ഇവിടെയും ഭംഗിയാണ്. മഴയുള്ളപ്പം മാത്രമേ ഉള്ളൂ. മഴക്കാലം കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കാണത്തില്ല. അരുവി ഇവിടെ വരണ്ട് ഉണങ്ങി ഒരു തോട് പോലെ കിടക്കും. വെറുതെ വെള്ളമൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെയാണ് ഇതിൻ്റെ ഇവിടുത്തെ ഒരു രീതി. അങ്ങനെയാണ്. ഇതുവഴി അങ്ങോട്ട് പോയി നമുക്ക് കയറാം മേളിലോട്ട്. ഇവിടെ മുട്ടപ്പം വെള്ളം മാത്രമേ ഉള്ളൂ. വളരെ കുറഞ്ഞ ഒരു ഇതാണ്. ഉരുളൻ കല്ലുകളാണ്. നടക്കുമ്പോൾ ശ്രദ്ധിക്കണം. വളരെ നല്ല ഒഴുക്കാണ്. യാതൊരു അപകട സാധ്യതയില്ല. ഇതാണ് ഈ വെള്ളം. മഴക്കാലത്ത് മാത്രമാണ് ഇത് നമുക്ക് കാണാൻ സാധിക്കുക. ആഴം വളരെ കുറവാണ് ഇവിടെ. ഇവിടെ ഇച്ചിരി ആഴം കൂടുതലുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഒരാൾ താഴ്ചയുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങുന്നത് സൂക്ഷിക്കണം. ഇവിടെ നിൽക്കുന്നതിനൊന്നും കുഴപ്പമില്ല. എന്നാൽ അതിന് അരികിലോട്ട് പോയാൽ ഒരാൾക്ക് മേൽ താഴ്ചയായിട്ട് കാണുന്നുണ്ട്. നമ്മൾ മുങ്ങിപ്പോകാൻ നീന്തൽ അറിയാൻ മേലെങ്കിൽ അത് അപകടമാണ്. ഇങ്ങനെയാണ് പോകുന്നത്.